അപ്പൊ മച്ചാമാരെ വേണ്ട കപ്പ അങ്ങോട്ട് കുഴഞ്ഞിടുവാണ്. മൊത്തം ഇട്ടോ ആ മൊത്തം ഇട്ടോ. ഇതല്ലേ മോനെ കറി? സൂപ്പർ സൂപ്പർ എല്ല് റോസ്റ്റ് സൂപ്പർ. ഇനിയിപ്പോ കഴിക്കുമ്പോ കണ്ടോ. ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ ഇടയിൽ ഇന്ന് എല്ല് റോസ്റ്റും കപ്പ പുഴുങ്ങിയതുമാണ് കേസ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചെണ്ടങ്കപ്പ, നമ്മൾ നാടൻ ശൈലിയിൽ ചെണ്ടങ്കപ്പ പുഴുങ്ങിയതും എല്ല് റോസ്റ്റ് ഒന്നും ഇപ്പൊ അത് ആരും വെച്ച് കണ്ടിട്ടൊന്നുമില്ല. ഷാപ്പിലൊക്കെ കിട്ടുന്ന ഒരു പ്രത്യേക വിഭവമാണ് അല്ലേ? നല്ല അടിപൊളി വിഭവമാണ്. അപ്പൊ അത് ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഒരു ചെറിയ ഒരു കൂട്ടും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്ന് എല്ലാവരും നമ്മുടെ ഇവിടെ കട്ടയ്ക്ക് കൂടെയുണ്ട്. നമ്മുടെ സുരേഷേണുണ്ട്, അപ്പുറത്ത് മുരളിച്ചേട്ടൻ തലയ്ക്കിട്ട് കെട്ടി നിൽക്കുന്നു, ഇവിടെ അനീഷേണുണ്ട്. അന്നേരം ഇപ്പം നമ്മൾ ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു വീഡിയോ ആണ്. നമ്മുടെ കടയുടെ തൊട്ടടുത്ത് വെച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതിന് തൊട്ടിപ്പുറത്ത് മാറി നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം നോക്കി സ്ഥലമൊക്കെ കണ്ടോ, കിടിലെ സ്ഥലമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടിപൊളി പാട്ടും കാര്യങ്ങളും എല്ലാം നടമ്പാട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പറ്റേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ രണ്ടു മൂന്ന് തവണ നമ്മള് ഇറച്ചി കഴിയേണ്ടതായിട്ടുണ്ട്. നാല് തവണയിലും കുറഞ്ഞത് കഴിയണം അല്ലേ? അപ്പൊ മച്ചാന്മാരെ വെള്ളം തീർന്നു പോയിരിക്കാണ്. അവര് തേണ്ട കുറച്ചപ്പുറത്ത് ഒരു വീടുണ്ട്, അവിടെ പോയി വെള്ളമൊക്കെ എടുക്കാനായിട്ട് പോയി കാണാൻ. നമ്മുടെ ഈ വീടിന്റെ പരിസരം അല്ലാത്തതുകൊണ്ടുണ്ടല്ലോ സാധനങ്ങളൊന്നും അടുത്തടുത്തില്ല. അപ്പൊ നമ്മൾ ഈ ഉള്ള സ്ഥലത്തു നിന്ന് നമ്മൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പൊ മച്ചാന്മാരെ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇറച്ചി കത്തിച്ച നല്ല വിഷ അംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ സുരേഷ്? പിന്നെ കുറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്, ഉപ്പ്, കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇടുവാണ്. ഇതെല്ലാം കൂടെ ആ അതിന് കണക്കൊന്നും ഇല്ലല്ലേ? അപ്പൊ അറിയാവുന്നവർക്ക് കണക്കുണ്ട്, അറിയത്തില്ലാത്തവര് ഒന്ന് ഒന്ന് മിക്സ് ചെയ്യണേ. ഗരം മസാല പൊടിച്ചത് നമ്മൾ അതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇത് എത്ര കിലോ ഇറച്ചി? രണ്ടു കിലോ അല്ലേ? രണ്ടു കിലോ ഇറച്ചി എല്ലും ഇറച്ചിയും കൂടെ ആണ് കേട്ടോ. അപ്പൊ അതൊന്ന് കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ വിറകടുപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗ്യാസ് അടുപ്പ് വെച്ചാണ് നമ്മൾ റെഡി ആക്കുന്നത്. കുക്കറാണ്. അപ്പൊ കുക്കർ നമ്മൾ അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വേദന വരെ റെസ്റ്റ് ചെയ്യാം. ആ സമയത്ത് കപ്പ വിളിക്കണം. ആ സമയത്ത് നമുക്ക് കപ്പ വിളിച്ചേക്കാം. കപ്പ വിളിച്ചോണ്ടിരിക്കുവാണ്. ചെണ്ടങ്കപ്പയാണ് നമ്മളിന്ന് പുഴുങ്ങാൻ പോകുന്നത്. നല്ല കപ്പയാണ് തോന്നല്ലേ. സുരേഷന്റെ തലയുടെ വെട്ടം അടിച്ചിട്ട് ഫ്ലാഷാ മുടിയില്ലാത്തോണ്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പറക്കിയെടുക്കണം. ആയിരോല പയവിരിച്ച് കായലൊരു വരനെല്ലു പൊലിച്ച് കാതുകുത്താൻ എപ്പ വരും നിന്റമ്മവന്മാരു കൊണ്ടേ കാതുകുത്താൻ എപ്പ വരും നിന്റമ്മവന്മാരു പൊന്നേ ആയേയോ ആ മച്ചാന്മാരെ, നമ്മുടെ ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നതിന് ചട്ടി നമ്മൾ വേണ്ട, ഗ്യാസ് സ്റ്റവ് ചട്ടി കാണിച്ചിടാം. സ്റ്റവ് വെച്ചിട്ടുണ്ട്. ഇനിയുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ അവർ ഇടുന്ന സമയത്ത് പറയാം കേട്ടോ. നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ആ അപ്പൊ നമ്മൾ ആവശ്യത്തിന് എന്തായിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷമാണ് ഇനി നമ്മൾ അടുത്തത് കടുക് ഇട്ടാണ്. അടുത്തത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവോള അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള പെട്ടെന്ന് കിട്ടണമെങ്കിൽ ചതര ഉപ്പൂരി, സവോള പെട്ടെന്ന് മൂത്ത് വരാൻ വേണ്ടി ഉപ്പൂരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ പ്രാവശ്യം പറയുന്നത് ആ എല്ലാ പ്രാവശ്യം നമ്മൾ പറയുന്നുണ്ട്.
അപ്പോ മച്ചന്മാരെ നമ്മള് വേണ്ട നന്നായിട്ട് ഇത് വഴിഞ്ഞോണം. ഇല്ല പകുതിയായ സമയത്താണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് കല്ലിൻ്റെ അത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട് കല്ലിട്ട്. അപ്പൊ കല്ല് നല്ല നാടൻ രീതിയിലാണ് നമ്മൾ ഇന്ന് ഇടിച്ച് ചതച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ അതൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. ഒരു 5 പച്ചമുളക്. ആ അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് കൊടുക്കും. പച്ചമുളക് 5 ഇട്ടു. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കൈയും പിടിച്ചു നടക്കണ നേരം. ആയോരോ പാലത്തിൻ്റെ തൂണേൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്. എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്നമ്മ വിളിക്കണോരൊച്ച പോലെ. സവാള ഏകദേശം ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പം പൊട്ടുന്ന ഒറ്റ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ഓക്കെ ആയിട്ടുണ്ടോ? കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ നമ്മള് ഈ മൂത്തിരിക്കുന്ന സാധനത്തിലേക്ക് ഇട്ട് മിക്സ് ചെയ്യണം. അളവ് 1 kg എടുത്താൽ മതി അല്ലേ? ആ അതെ അതെ. പിന്നെ വേണമെങ്കിൽ ചാല ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇച്ചിരി കൂടെ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. തീ സാധനം ഒന്ന് കുറച്ചേക്കാം അല്ലേ? ഇച്ചിരി തീയും കൂടെ കുറച്ച് നോക്കാം കേട്ടോ. അപ്പൊ വച്ചന്മാരെ നമ്മൾ റോസ്റ്റ് എല്ല് റോസ്റ്റ് ആണ് വെക്കാൻ പോകുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള ഈ ഗ്രേവിയും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ വേവിച്ച് വെച്ചിരുന്ന എല്ല് അതിൻ്റെ അകത്തെ ഗ്രേവി എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നില്ലേ? അല്ലേണോ എല്ല് നല്ല ഇത് വേണ്ടോ? നന്നായിട്ട് എല്ല് നേരത്തെ നന്നെ വെന്തിരിക്കുകയാണല്ലോ. അല്ല ഇപ്പൊ നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല പൊളപ്പം മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മച്ചാമാരെ നല്ലവരെ കറി തിളക്കി വേണം. ഒരു രക്ഷയില്ലാത്ത മണമാണ്, ഇവിടെ നിന്ന് നിൽക്കത്തില്ല. കിടിലൻ എല്ല് റോസ്റ്റാണ് ഇപ്പൊ നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. എനിക്ക് മുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ ഉണ്ടക്കെണ്ണുള്ളൊരു പെണ്ണൊരുത്തി. എനിക്ക് മുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോക ഉണ്ടക്കെണ്ണുള്ളൊരു പെണ്ണൊരുത്തി. ആരാരുമാവാത്ത കാലത്ത് ഞാൻ ഇന്ന് ഊട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റി. സൂപ്പർ. ഇങ്ങനെ സൂപ്പർ. നിന്നെ പറയല്ല, അടിപൊളിയാണ് ആണല്ലേ. പിന്നെ ഇനി കപ്പയും കൂടെ വേഗം ആവശ്യമുള്ളൂ. വിശന്നിട്ട് ഊപ്പാട് വന്നിരിക്കുകയാണ്. ഇവിടെ കപ്പയെല്ലാം കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കറി ഇത് മതിയോ? മതി മതി, നമുക്ക് വാങ്ങി വെക്കാം. വാങ്ങി വെക്കാം. ഇച്ചിരി ചാറിരുന്നോട്ടെ. റോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചാറിരുന്നോട്ടെ. അതെ അതെ അതെ. ഓക്കെ, അപ്പൊ നമുക്കിനി ഇത് വാങ്ങി വെച്ചതിന് ശേഷം നമുക്ക് കപ്പ അങ്ങോട്ട് അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. അപ്പൊ അച്ഛന്മാരെ നമ്മള് വേണ്ട കപ്പ നല്ലവനെ കഴുകി വൃത്തിയാക്കിയത് നമ്മള് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഇലയൊക്കെ എടുത്തോണ്ട് വരാം നമുക്ക് കഴിക്കാൻ. അപ്പോൾ മച്ചന്മാരെ നമ്മൾ വേണ്ട റോസ്റ്റ്, നമ്മുടെ എല്ല് റോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. കപ്പയും തളച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് വേറൊരു ഐറ്റം കൂടെ ആരും ചെയ്യാത്തൊരു അടിപൊളി ഒരു ചള്ളാസാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നാരങ്ങ അതിൻ്റെ അകത്തോട്ട് പിഴിഞ്ഞ് വെച്ചിട്ട് സവോള എല്ലാം അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ ഞെരടി എടുക്കുകയാണ്. പിഴിയണിച്ച് പാടാണോ? ശകരം പാടുണ്ട്. മുറ്റാൻ തോന്നി? ശകരം മുറ്റായി. നാരങ്ങ നാരങ്ങ വേണ്ട. അതുപോലെയൊക്കെ ആക്കി എടുത്ത് ഇച്ചിരി ഉപ്പിട്ടണോ? അല്ലേണ്ണ, ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ അത്യാവശ്യം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇച്ചിരി ഉപ്പൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കാന്താരിമുളക് ഉണ്ട്, ഇച്ചിരി സൂപ്പർ ആയിരുന്നു. അതെ അതെ. ഇപ്പൊ പച്ചമുളക് ഇപ്പൊ ഇല്ലാത്തതിന്റെ ഒരു പോരായ്മയുണ്ട്. പോരായ്മയുണ്ട്. നല്ല സാരമില്ല, നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാം. കിടലിനായിരിക്കും സംഭവം. പൊടി ഒന്ന് നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. മച്ചന്മാരെ കപ്പ തിളച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം അല്ലേ? കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ മച്ചന്മാരെ ഒരുപാട് സന്തോഷമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഒരുപാട് നാളത്തിന് ശേഷമാണ് ഇതുപോലെ കൂട്ടുകാരെല്ലാം നമുക്ക് കിട്ടിയത്. അപ്പോൾ ഒരുമിച്ച് കൂടാനൊക്കെ ആയിട്ട് കേട്ടോ. ഇവർക്ക് പണിയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഒരുമിച്ച് കൂടാനായിട്ട് പറ്റി. അപ്പോൾ അത് കാരണം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ വിളിച്ച ഉടനെ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ വേണ്ട അവിടെ നിന്ന് റെഡി ആകുന്നുണ്ട്. അത് മുരളിച്ചേട്ടൻ നോക്കുവാണ്. റെഡിയായ മുരളിച്ചേട്ടൻ റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. വെന്തു. അപ്പോൾ നമുക്കിത് ഊറ്റാം.
അപ്പൊ എല്ലാരും പറയുന്നുണ്ടായിരുന്നു ഒരു ഭയങ്കര ഒരു സംശയം ഉണ്ടായിരുന്നു എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് എന്ന് നമ്മൾ തന്നെ കഴിച്ചിട്ട് ഞാനും അമ്മച്ചും കൂടെ കഴിച്ചിട്ട് അഭിപ്രായം പറയുവാണല്ലോ. അപ്പൊ അതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് ഇന്ന് കൂട്ടുകാർക്ക് കൊടുത്തിട്ട് അവര് തന്നെ ഉണ്ടാക്കിയതാകട്ടോ. അപ്പൊ അവര് ഇത് ഇതിന്റെ കൂടെ ആ ചള്ളാസും ആ നല്ല സൂപ്പർ റോസ്റ്റും ഒക്കെ വെച്ച് ഒന്ന് കഴിക്കുന്ന ഒരു വീഡിയോ ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ക്ലൈമാക്സിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. ഓക്കെ ഓക്കെ. അപ്പൊ മച്ചാമാരെ അതേണ്ട കപ്പ നല്ല സൂപ്പർ കപ്പ അല്ലേണ, ഒന്ന് ഇങ്ങോട്ട് കാണിക്കാവണേ. ഇത് നോക്കിയേ, പുട്ടുപോലെ വെന്തേക്കുന്ന കപ്പ, നല്ല അടിപൊളി റോസ്റ്റ്, എല്ലി റോസ്റ്റ് കേട്ടോ. പിന്നെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാല് നമുക്ക് കാണാം നല്ല അടിപൊളി ചള്ളാസ്. ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്താണ് നമ്മൾ ഇന്ന് കഴിക്കാൻ പോകുന്നത്. അപ്പൊ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ഒന്നുകൂടെ ചൂടാക്കിയേക്കാം അല്ലേ, ചൂടാക്കിയിട്ട് ഫ്രഷ് ആയിട്ടങ്ങ് കഴിച്ചേക്കാം. സംഭവം പൊളിയാണ്. ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുള്ളിച്ചാട്ടനും പിന്നെ ഇവിടെ നിൽക്കുന്ന ഇത്രയും പേർക്കുമാണ് കേട്ടോ. നമ്മളിത് തൊട്ടിട്ടില്ല, നമ്മളല്ലേലും രുചി നോക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതല്ലേ മോനെ കറി, സൂപ്പർ സൂപ്പർ എല്ലി റോസ്റ്റ്, സൂപ്പർ പൊളി സാധനം. ഇനിയിപ്പോ കഴിക്കുമ്പോ കണ്ടോ, കമ്പനി കാണാൻ കിടക്കുന്നുള്ളൂ. എല്ലാ സാധനവും റെഡി ആയിരിക്കുകയാണ്. ഇനി കഴിക്കാനുള്ള ഒരു മൂഡിലാണ് ഞങ്ങളുള്ളത്. ഇനി കൂടുതലായിട്ടൊന്നും പറയല്ല, ഇത്ര നേരം വെച്ചോണ്ടിരുന്നതിന് തന്നെ വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇനി കപ്പയും കറിയും സാധനം ചള്ളാസും എല്ലാം റെഡി ആയിട്ട്. ചള്ളാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോക്ക്, സൂപ്പർ ചള്ളാസ്. ചള്ളാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇനിയൊന്നും പറയാനില്ല, സത്യം പറഞ്ഞ കണ്ടിട്ട് വിഷമം. നേരത്തെ പറഞ്ഞ പോലല്ല, ഇപ്പം ഇനി ചെയ്ത് നോക്കിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിട്ട് പറഞ്ഞാൽ മതി. അതെ അതെ അതെ, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാവേ. അപ്പൊ മച്ചാമാരെ വേണ്ട കപ്പ അങ്ങോട്ട് കുഴഞ്ഞിടുവാണ്. മൊത്തം ഇട്ടേ, മൊത്തം ഇട്ടോ, കണ്ടോ. അപ്പൊ മച്ചാമാരെ അവര് കഴിച്ചു നോക്കുവാണ്. എല്ലും കപ്പയും എങ്ങനെ ഉണ്ടെന്നാ, പൊളി സംഭവമാണ് കേട്ടോ. ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല. മുരളിച്ചേട്ടൻ അടി പൊളി, അതെടുത്ത് കഴിച്ചേ, ഇറച്ചി ഒന്ന് കടിച്ചു വലിക്കുന്ന കാണിച്ചേ. അപ്പൊ നമ്മള് സ്വന്തം ചേട്ടനാണ്, നമ്മുടെ കടയിൽ എപ്പോഴും വരുന്നതാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നു എന്നേ ഉള്ളൂ. സൂപ്പർ കപ്പ അല്ലേ അണ്ണേ, പൊളിയാണോ അണ്ണ, പല്ലാണോ പോന്നെ, എങ്ങനെയുണ്ട് അണ്ണ, ഒന്നും പറഞ്ഞു. കറക്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു. എന്നാലും ഇത് കഴിച്ച് വെച്ച് നോക്കിയാലേ കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. പിന്നെ കൂടുതൽ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തത് ഇതൊരു സാധനമാണ്, ഇതിവിടെ കൂട്ടി നമ്മൾ കഴിക്കുമ്പോഴാണ് കുറച്ച് സാധനം കിട്ടുന്നത്. എന്റെ പൊന്നു മച്ചാമാരെ ഒരു കാര്യം പറയാം, ഇതേ ഇതുപോലെ ഒരു ഇല്ലിച്ചോട്ടില് സുഹൃത്തുക്കളും കൂടി ഇരുന്ന് അല്ലേണ്ണ കഴിക്കുന്ന ഒരു ഫീല്, എന്റെ പൊന്നാവും മച്ചാമാരെ ഒരു രക്ഷയില്ല, അടിപൊളി സംഭവമാണ്. ആ ഇനിയിപ്പോ ഞാനും കൂടെ കഴിച്ചു നോക്കാം. ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് അപാരം, ഈ ചുണ്ടത്ത് മൊത്തം നല്ല എരിവുണ്ട്. എന്നാലും നമ്മുടെ എല്ലുകറി എന്ന് പറയുമ്പോൾ ഇച്ചിരി എരിവ് വേണം. പൊളിച്ചു, സംഭവം പൊളിച്ചു. അപ്പൊ എല്ലാരും ഇങ്ങനൊക്കെ ചെയ്ത് നോക്കുക അല്ലാണ. ഇടൽ നൈറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി സാധനമാണ്. അപ്പൊ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, പരമായി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പൊളി വീഡിയോസ് പൊളി വീഡിയോസുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ, എല്ലാവരും ടാറ്റ. അവിടുത്തെ മച്ചാമാരെ നമ്മൾ വേണ്ട ഇതെല്ലാം കഴിച്ച് അവർ കഴിച്ചെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. 4 കിലോ കപ്പ ഉണ്ടായിരുന്നു അല്ലേ അണ്ണ, അത് തിന്നതറിഞ്ഞില്ല അല്ലേ. തീർച്ചയായും തികഞ്ഞില്ല, അതേണ്ട കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ കഴിച്ചിട്ട് എഴുന്നേക്കുള്ളൂ. അപ്പൊ ഈ അവസരത്തിൽ സുരേഷേട്ടൻ എന്നാ പറയാനുള്ളത്? ഇത് ചെയ്ത് നോക്കാന്ന് മാത്രമേ ഉള്ളൂ, ഇതുപോലൊരു സുഖം ആർക്കും എവിടെയും കിട്ടില്ല. നമ്മൾ ചെയ്ത് നോക്കിയാലേ ഈ സുഖം കിട്ടുകയുള്ളൂ. അതെ അതെ. അപ്പൊ നമ്മള് പരമാവധി ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും
നമ്മൾ മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ചെയ്തു നോക്കുക. ഞാനാണ് ഇത് ചെയ്തത്. എന്നാൽ പോലും ഇതിന്റെ രുചി ഞാൻ മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. പക്ഷേ രുചിച്ചറിഞ്ഞാലേ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പൊ രണ്ട് കവിള് പാട്ട് പാടുന്നുണ്ടോ? എരിഞ്ഞ് വണ്ടാര അടങ്ങിയിരിക്കുവാണ്. രാവണീരണമത്യ തലയറ്റു വീണു, രാക്ഷസ രാക്ഷണ മോടി മറഞ്ഞു, വാനരാർപ്പു വിളിച്ചു നടന്നു, വാനുവിൽ തട്ടി പ്രതിതുനീട്ടു, മെയ്തിലി ഞെട്ടി നിന്നു, മേഘനാഥൻ മരിച്ചു, മേഘം മറഞ്ഞൊഴിഞ്ഞു, പോക്കണം ഞെട്ടി നിന്നു, മണ്ടുതിരി വാർത്ത കേട്ടെന്നറിഞ്ഞ്, മാറത്തടിച്ചങ്ങ് തേങ്ങിക്കരഞ്ഞ്, പുത്രനെ തേടി അലഞ്ഞു നടന്നു, പോർക്കളം തന്നില്ല ചെന്നങ്ങ് കണ്ട്, ചേതനയറ്റുപോയി, രണ്ടു കണ്ണങ്ങടഞ്ഞുപോയി, എല്ലാം മരിച്ചുപോയി, ചുടുചോര തന്നിലായി.